അഗ്നി പെയ്യും ആകാശമുള്ളവർ. പറക്കുവാനുള്ള സ്വാതന്ത്ര്യം നിരോധിച്ച് ആകാശം തീക്കണ്ണുകൾ തുറക്കെ ചിറകൊച്ചകൾക്കായി ഇല കൂർപ്പിച്ചു നിൽക്കും മരങ്ങളൊപ്പം കിളികളും മരണത്തിലേക്കു ചേക്കേറി. മരമെന്ന സ്വപ്നവും കണ്ട് ഒരു വിത്തുപോലും ആ മണ്ണിൽ ഉറങ്ങുന്നുണ്ടാവില്ല. മരമെന്ന സ്വപ്നവും കണ്ട് ഒരു വിത്തുപോലും ആ മണ്ണിൽ ഉറങ്ങുന്നുണ്ടാവില്ല. ഒരു കിളി പോലും ഇനി മുറിഞ്ഞുപോയൊരു പാട്ടുപാടുവാൻ അവിടെ ഉയിർക്കില്ല. ഒരു കിളി പോലും ഇനി മുറിഞ്ഞുപോയൊരു പാട്ടുപാടുവാൻ അവിടെ ഉയിർക്കില്ല. യുദ്ധത്തോളം ഭീകര ഇന്ദ്രജാലം മറ്റേതുമില്ല. ഉള്ളതെല്ലാം എത്ര വേഗമാണത് മായ്ക്കുന്നത്! ഉള്ളതെല്ലാം എത്ര വേഗമാണത് മായ്ക്കുന്നത്! 2. ഭയമെന്ന ഇരുട്ടിൽ കളഞ്ഞുപോയ കളിചിരികൾ മറവിയുടെ മണൽക്കാട്ടിൽ ഉപേക്ഷിച്ച് വിശപ്പിനെ വിശപ്പുകൊണ്ട് നേരിടുകയാണ് കുഞ്ഞുങ്ങൾ. ഭയമെന്ന ഇരുട്ടിൽ കളഞ്ഞുപോയ കളിചിരികൾ മറവിയുടെ മണൽക്കാട്ടിൽ ഉപേക്ഷിച്ച് വിശപ്പിനെ വിശപ്പുകൊണ്ട് നേരിടുകയാണ് കുഞ്ഞുങ്ങൾ. നിലവിളിയാണ് അവരുടെ ദേശീയ ഗാനം. അനാഥത്വമാണ് അവരുടെ സുഹൃത്ത്. ഏതു നേരവും എത്താവുന്ന മഴയാണ് അവർക്ക് മരണം. നിലവിളിയാണ് അവരുടെ ദേശീയ ഗാനം. അനാഥത്വമാണ് അവരുടെ സുഹൃത്ത്. ഏതു നേരവും എത്താവുന്ന മഴയാണ് അവർക്ക് മരണം. ഏത് സ്വർഗത്തിലാണ് അന്ധനായ ദൈവം ഒളിച്ചിരിക്കുന്നത്? അവർ തിരയുന്നുണ്ട്. ഏത് സ്വർഗത്തിലാണ് അന്ധനായ ദൈവം ഒളിച്ചിരിക്കുന്നത്? അവർ തിരയുന്നുണ്ട്. ഭൂമി കുഞ്ഞുങ്ങളുടെ സ്വർഗമെന്നും ആകാശം പക്ഷികളുടെ രാജ്യമെന്നുമുള്ള കവിമൊഴികൾ കളവാണ്. 3. താഴേക്ക് പെയ്യും അഗ്നിത്തുള്ളികൾ കുഞ്ഞുങ്ങൾക്കായെങ്കിലും പൂക്കളായി മാറിയെങ്കിൽ, താഴേക്ക് പെയ്യും അഗ്നിത്തുള്ളികൾ കുഞ്ഞുങ്ങൾക്കായെങ്കിലും പൂക്കളായി മാറിയെങ്കിൽ, പറന്നകലാൻ കൊതിക്കവേ പക്ഷികളാകുവാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ, പറന്നകലാൻ കൊതിക്കവേ പക്ഷികളാകുവാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ, അവരുടെ ആകാശവും അതിരുകളും തീർന്നു പോകാതിരുന്നെങ്കിൽ. ആഗ്രഹങ്ങളാണ്. പക്ഷേ യുദ്ധം സഹതാപത്തിന്റെ മുദ്രയല്ല, നശ്വരതയുടെ സാക്ഷ്യപത്രമാണ്. 4. നക്ഷത്രങ്ങളെ നോക്കൂ, കുഞ്ഞു കണ്ണുകളുടെ തിളക്കം. ആകാശം യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ സ്മാരകമാണ്. ആകാശം യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ സ്മാരകമാണ്.